Welcome to Liz Janel Vlogs. ചെറുതായിട്ട് കുരുവെല്ലാം എടുത്ത് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചാൽ പിറ്റേന്ന് നമുക്കതിനെ എടുത്ത് അച്ചാറിടാം. ഇത് സ്റ്റീം ചെയ്തു അതിൻ്റെ ഉള്ളിലെല്ലാം നല്ല വെന്തതുകൊണ്ട് നമുക്കിനിയും ഉപ്പിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല വൃത്തിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഒരു നാരങ്ങ ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നാരങ്ങ ഇനിയും ഒന്ന് ഇതിലേക്ക് കുരു മാറ്റി അതിൻ്റെ ഉള്ളിലിരിക്കുന്ന കട്ടി തൊലിയെല്ലാം നീക്കിക്കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് അരിയാം. കണ്ടില്ലേ, ഇതുപോലെ ഞാനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഇപ്പോഴത്തേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം ഡേറ്റ്സ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഒരു കറിവേപ്പില ഇട്ട് നോക്കാം ചൂടായോന്നറിയാൻ. ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ കടുകിട്ടു, 2 തണ്ട് കറിവേപ്പിലയും ഇട്ടു. നല്ലതുപോലെ അതൊന്ന് മുരിഞ്ഞതിന് ശേഷം ഒരു 120 ഗ്രാം വെളുത്തുള്ളി അരിഞ്ഞതും ഒരു 25 ഗ്രാം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് പൊടികളിടാം. പൊടികളിടുന്നതിന് മുമ്പ് പ്രത്യേകം ഓർക്കുക സിമ്മിൽ വയ്ക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ എടുത്തെങ്കിലും എരിവ് പോരാ എന്ന് തോന്നിയാൽ കുറച്ചും കൂടെ ഇടാം. അത് അവസാനം ഇട്ടാലും മതി. സിമ്മിൽ വെച്ച് വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ. അപ്പം കരിഞ്ഞു പോകത്തില്ല. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കറുനാരങ്ങ കൂടെ ഇതിലേക്ക് ഇടാം. ഇപ്പം ഞാൻ അതൊന്ന് സ്റ്റീം ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം രുചിച്ച് നോക്കിയപ്പം കുറച്ച് എരിവിൻ്റെ കുറവുണ്ടേ. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാൻ പോവാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടാം. അച്ചാറല്ലേ, ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം. നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കാം. ഞാനിവിടെ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുള്ളൂ, കാരണം കുപ്പിയിൽ നമ്മൾ അച്ചാറിട്ടതിന് ശേഷം അതിലേക്ക് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് 100 ഗ്രാം ശർക്കര ഉരുക്കിയതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. കഴിയുന്നതും ശർക്കരയിൽ വെള്ളം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒട്ടും അഴുക്കില്ലാത്ത ശർക്കര കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഇതിന് നല്ലത്. അപ്പം അത് അങ്ങനെയും ഇടാം. ഇതിപ്പം ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു ശർക്കര പാനിയാക്കി ഇതിലേക്ക് ചേർത്തു. നല്ലൊരു അടിപൊളി അച്ചാറ് റെഡിയായിട്ടുണ്ട്. ഇതിനി 1 ആഴ്ച സൂക്ഷിച്ചു വെച്ചാലേ ഇത് നല്ല യോജിച്ച് ശരിക്കുള്ള രുചി അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയും കൂടെ ഉണ്ട് കേട്ടോ, ഡേറ്റ്സൊക്കെ ഒന്ന് അലിയണമല്ലോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇന്നലെ ഞാനിട്ട അച്ചാറാണ് അത്. രാത്രി മുഴുവൻ അതിൽ തന്നെ വെച്ചിരുന്നു. ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചാൽ ആദ്യം അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് ഈർപ്പം ഇതിലോട്ട് വീഴും. അതിനായിട്ട് ചൂറ്റ്ലാമ്പിയോ അല്ലെങ്കിൽ പേപ്പറോ തുണിയോ എന്തെങ്കിലും വെച്ചേ കവർ ചെയ്യാവുള്ളൂ. അങ്ങനെ ഒരു രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം പിറ്റേന്ന് ഇങ്ങനത്തെ കുപ്പിയിലാക്കുവാണെങ്കിൽ അച്ചാറ് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. പ്ലാസ്റ്റിക് കുപ്പിയും ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷേ ഈ വിനാഗിരിയും പുളിപ്പും എല്ലാം പ്ലാസ്റ്റിക് കുപ്പിയോട് ചേരുമ്പം എന്തായിത്തീരും എന്ന് നമുക്കറിയാമല്ലോ, നമുക്ക് വയറിന് കേടായി വരും. അതുകൊണ്ട് ഇങ്ങനത്തെ പൊട്ടുന്ന കുപ്പിയിൽ ഇങ്ങനത്തെ തന്നെ കുപ്പിയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇതിൽ അച്ചാറിടുന്നതായിരിക്കും, അച്ചാറിട്ട് വെച്ച് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ഒട്ടും ചീത്തയാവാതെ അച്ചാർ ഇരുന്നോളും. അച്ചാർ ഒരിക്കലും അന്ന് തന്നെ കുപ്പിയിലാക്കാൻ ശ്രമിക്കരുത്. ചിലര് ചൂട് മാറി എന്നും പറഞ്ഞ് പെട്ടെന്ന് കുപ്പിയിലാക്കുന്ന കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ചിരുന്ന് അതിനൊരു പദം വന്നതിന് ശേഷം നമ്മൾ അച്ചാർ കുപ്പിയിലേക്ക് മാറ്റുവാണെങ്കിലാണ് അച്ചാർ നല്ല രുചിയായിട്ടിരിക്കുക. ഈ വെളുത്തുള്ളിയും ഞാനൊരു 4 കീറിയിട്ടുണ്ട് കേട്ടോ, നീളത്തിലിട്ടുന്നേ ഉള്ളൂ. 4 കീറിയ വെളുത്തുള്ളി തന്നെയായിരുന്നു. കണ്ടില്ലേ, ഇപ്പോഴേ നല്ല യോജിച്ച് നല്ലൊരു അച്ചാറായിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് 1 കിലോയുടെ കുപ്പിയാണ്. ഇതിൻ്റെ അരികത്തൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് അതിനെ കൈകൊണ്ട് തൊടാതെ ഇങ്ങനെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല ഉണങ്ങിയ തുണിയോ വെച്ച് ഇങ്ങനെ ചുറ്റിച്ച് ക്ലീൻ ചെയ്തെടുക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ അച്ചാറ് ഒട്ടും കേടാകാതെ ഇരിക്കും. ഇത്രയും അച്ചാർ ബാക്കി വന്നു. ഇത് സാധാരണ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉടനെ എടുത്ത് തീർക്കുന്ന പോലെ എടുക്കുക. ഇത് അവിടെ ഇരിക്കട്ടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞു ഉപ്പിയെടുത്ത് അതിലേക്ക് മാറ്റുക ബാക്കിയുള്ളത്. ആ 2 നാരങ്ങ ഇട്ടാൽ ഉണ്ടോ,
ഒരു കിലോ കുപ്പിയിൽ നിറച്ച് കിട്ടി. അതേസമയം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാറാണെങ്കിൽ പെട്ടെന്ന് തീരും അല്ലേ, കുറച്ചേ കാണത്തുള്ളൂ, ഒരുപാട് പൈസ ചിലവുമാണ്. എന്നിട്ട് കുറച്ച് വിനാഗിരി ഇങ്ങനെ ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് പാത്രം ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ അച്ചാറിലോട്ട് കുറച്ചൊന്ന് ഒഴിക്കുക. ഇതവിടെ ഇരുന്ന് നല്ലതുപോലെ യോജിച്ചോളും. നമ്മൾ ഇനി ഇളക്കി കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ല. അത് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് താഴെ വരെ എത്തി നല്ലതുപോലെ യോജിച്ചിരുന്നോളും. ഇങ്ങനെയാണ് ഒരു അച്ചാറ് ചീത്തയാവാതെ ഇരിക്കുന്നത്. നമ്മൾ ഇനിയും ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഈ വലിയ കുപ്പിയിൽ നിന്നൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ കുപ്പി എടുത്ത് അതിലോട്ട് കുറച്ച് മാറ്റി അങ്ങനെ ദിവസം എടുത്ത് തീർക്കാം. അല്ലെങ്കിൽ ദിവസവും മക്കളൊക്കെ ആകുമ്പം അറിയാതെ വെള്ളം പറ്റിയ സ്പൂണൊക്കെ എടുത്തിടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അച്ചാറ് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്, പൂത്തുപോകും. ഇങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ ഒരു വർഷം വരെയൊക്കെ അച്ചാറ് നല്ല കേടുകൂടാതെ ഇരിക്കും. ഞാൻ സാധാരണ അങ്ങനെയാണ് കേട്ടോ, അച്ചാറൊക്കെ വളരെ അലിഞ്ഞ് നല്ല പരുവത്തിലായിട്ടാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്. ഇഷ്ടപ്പെട്ടോ എൻ്റെ കറിനാരങ്ങ അച്ചാറ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സാധാരണ നമ്മൾ കറുനാരങ്ങയെല്ലാം കിട്ടിയാലും ഉപയോഗിക്കാതിരിക്കുന്ന ഒരുപാട് പേര് നമുക്കറിയാം അല്ലേ. ഞാനൊക്കെ പണ്ടെടുത്ത് കളയുമായിരുന്നു, അതൊന്നും നമുക്കറിയത്തില്ല. അതിൻ്റെ പുളിപ്പും പിന്നെ അത് കഴിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഓർത്തിട്ട് വെറുതെ പണിയണ്ടാന്ന് വിചാരിച്ചിട്ട് എടുത്ത് കളയുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇനി എത്ര കിട്ടിയാലും നമുക്ക് ഇതുപോലെ ഒരു അച്ചാർ ഇട്ട് വെച്ചാൽ കുഞ്ഞുങ്ങൾ വരെ ഈ അച്ചാർ കഴിച്ചോളും. കുഞ്ഞുങ്ങൾ ഒക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഇതിൽ കുറച്ച് കൂടുതൽ ഡേറ്റ്സും ശർക്കരയും ഒക്കെ കുറച്ചും കൂടെ ആഡ് ചെയ്താൽ കുറച്ചും കൂടെ രുചിയായിട്ടിരിക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ രീതിയിൽ കുറച്ച് എരിവായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തിരിക്കണേ. താങ്ക് യു.